നമസ്കാരം. മുഴക്കുന്ന പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ഗുണികയിൽ കോൺഗ്രസ് യൂണിറ്റ് കമ്മിറ്റി രൂപീകരണ യോഗം സിപിഎം പ്രവർത്തകർ തടഞ്ഞതിനെ തുടർന്ന് സിപിഎം കോൺഗ്രസ് സംഘർഷമുണ്ടായി. മുടക്കുഴി മലയുടെ സമീപം ഗുണികയിൽ സിയുസി രൂപീകരിക്കാൻ അനുവദിക്കില്ലെന്ന് പറഞ്ഞാണ് 20 വരുന്ന സിപിഎം പ്രവർത്തകർ യോഗം തടഞ്ഞതെന്നാണ് പരാതി. യോഗത്തിനെത്തിയ നേതാക്കളെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചു. യോഗത്തിനെത്തിയ സ്ത്രീകളെ സിപിഎം പ്രവർത്തകർ അസഭ്യം പറഞ്ഞതായും കോൺഗ്രസ് നേതാക്കൾ ആരോപിച്ചു. അതേസമയം മുഴക്കുന്ന മണ്ഡലത്തിലെ ഗുണിക എന്ന സ്ഥലത്ത് ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് രമേശിന്റെ വീട് പരിസരത്ത് വെച്ച് കോൺഗ്രസ് യൂണിറ്റ് രൂപീകരണത്തിനിടയിലായിരുന്നു പ്രവർത്തകരെ 20 വരുന്ന സിപിഎം പ്രവർത്തകർ തടഞ്ഞുവെച്ചത്. പ്രവർത്തകർ കോൺഗ്രസ് പതാക ഉയർത്തി മുദ്രാവാക്യം വിളിച്ച ശേഷം ഗാന്ധിജിയുടെ ഫോട്ടോ വെച്ച് പുഷ്പാർച്ചന നടത്താൻ ശ്രമിക്കുകയായിരുന്നു. ഇതിനിടെ ഇവിടെ എത്തിയ സിപിഎം പ്രവർത്തകർ ഇത് പാർട്ടി ഗ്രാമമാണെന്നും ഇതിവിടെ നടത്താൻ അനുവദിക്കുകയില്ലെന്നും പറഞ്ഞ് തടയുകയായി ഉണ്ടായതെന്നാണ് ഇപ്പോൾ ഉദ്ഘാടനം ചെയ്യാൻ സ്ഥലത്തെത്തിയ DCC ജനറൽ സെക്രട്ടറി മുഹമ്മദ് ഫൈസൽ പറഞ്ഞത്. സ്ത്രീകൾ ഉൾപ്പെടെയുള്ള കോൺഗ്രസ് പ്രവർത്തകരെ ഇവർ അസഭ്യം പറഞ്ഞതായും പരാതിയുണ്ട്. സിപിഎമ്മിന്റെ സ്വാധീന മേഖലകളിൽ കോൺഗ്രസ് പ്രവർത്തന സ്വാതന്ത്ര്യം നിഷേധിക്കുന്ന ഫാസിസ്റ്റ് സമീപനത്തിന്റെ ഉദാഹരണമാണ് മുടക്കുഴിമലയിൽ സിയുസി രൂപീകരണം തടഞ്ഞ് നേതാക്കളെ തടഞ്ഞുവെച്ച നടപടിയെന്ന് DCC പ്രസിഡന്റ് അഡ്വക്കേറ്റ് മാർട്ടിൻ ജോർജും പറഞ്ഞു. സിപിഎം ക്രിമിനലുകളെ ഒളിപ്പിച്ച് താമസിപ്പിച്ച് കുപ്രസിദ്ധമായ ഈ പ്രദേശത്ത് സിപിഎം ക്രിമിനൽ വിയോജിപ്പുള്ള നിരവധി കുടുംബങ്ങൾ കോൺഗ്രസിനോട് ഐക്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. താഴെത്തലത്തിൽ പാർട്ടിയെ ശക്തമാക്കാനുള്ള KPCC പ്രസിഡന്റ് കെ സുധാകരന്റെ നിർദ്ദേശപ്രകാരം ഇപ്പോൾ നടന്നുവരുന്ന സിയുസി രൂപീകരണം സിപിഎമ്മിനെ വല്ലാതെ വിരളിപ്പിടിപ്പിക്കുകയാണ്. അതിന്റെ അസഹിഷ്ണുതയാണ് സിയുസി രൂപീകരണത്തിനെത്തിയ DCC ജനറൽ സെക്രട്ടറിമാരായ KC മുഹമ്മദ് ഫൈസൽ, ബൈജു വർഗീസ്, യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് സുദീപ് ജെയിംസ്, നേതാക്കളായ KM ഗിരീഷ് പ്രകാശൻ, സചിതാമോഹൻ, ദീപാ ഗിരീഷ്, ഷിചിന സുരേഷ്, ലിസമ്മ, ചിന്നമ്മ തുടങ്ങിയ നേതാക്കളെ തടഞ്ഞുവെച്ച സംഭവം. പാർട്ടി സംവിധാനങ്ങൾ ശക്തമാക്കാനുള്ള നടപടികളുമായി കോൺഗ്രസ് ജനാധിപത്യ രീതിയിൽ മുന്നോട്ടു പോകും. ക്രിമിനലുകളെ ഉപയോഗിച്ച് അതിനെ തടയാനുള്ള സിപിഎം നീക്കം അവസാനിപ്പിക്കണം. സിപിഎം ജില്ലാ നേതൃത്വം അറിഞ്ഞുകൊണ്ടാണോ പാർട്ടി ശക്തി കേന്ദ്രങ്ങളിലെ ഈ ജനാധിപത്യത്തിനെതിരായ ഇത്തരം പ്രവർത്തനങ്ങൾ നടക്കുന്നത് എന്ന് ജില്ലാ സെക്രട്ടറി MV ജയരാജൻ വ്യക്തമാക്കണം. ജില്ലയിൽ ഉടനീളം സിപിഎം അക്രമങ്ങൾ തുടരുകയാണ്. ജനാധിപത്യ മര്യാദകൾക്ക് നിരക്കാത്ത തരത്തിൽ അസഹിഷ്ണുത രാഷ്ട്രീയമായി മുന്നോട്ടു പോകാനാണ് സിപിഎമ്മിന്റെ തീരുമാനമെങ്കിൽ അതിനു മുന്നിൽ മുട്ടുമടക്കുന്ന പ്രശ്നമില്ല. ജനാധിപത്യ വിശ്വാസികളുടെ ശക്തമായ പ്രതിഷേധം സിപിഎമ്മിന്റെ ഈ കാടൻ സമീപനത്തിനെതിരെ ഉയർത്തിക്കൊണ്ടുവരുമെന്നും മാർട്ടിൻ ജോർജ് പറഞ്ഞു. Like and subscribe to Channel Kerala. Channel Kerala, a channel by NVC Broadcasting Limited.